വെൽക്കം ബാക്ക്. യു വാച്ചിങ് ക്ലോസ് അപ്പ് ലെറ്റ്സ് ഡാൻസ്. മലയാളം ഹിറ്റ്സ് റൗണ്ടിൽ അടുത്തതായി നിങ്ങളുടെ എല്ലാ മനസ്സുകളിൽ മിഥുനമഴ പെയ്യിക്കാൻ എത്തുന്നു ജോൺ ആൻഡ് സുമി. നെക്സ്റ്റ് ചെയ്യാൻ പോകുന്ന നമ്മുടെ അരവിന്ദ് ഹിറ്റാക്കിയ ഒരു സോങ് ആണ്. നന്ദനത്തിലെ മനസ്സിൽ മിഥുനമഴ എന്ന് പറയുന്ന സോങ് ആണ്. ഭയങ്കര ടെൻഷനുണ്ട്. ഞങ്ങളൊരു സെമി ക്ലാസിക്കൽ സാധനമാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളോടൊപ്പം വേണം. മനസ്സിൽ മിഥുനമഴ പൊഴിയുമഴകിലൊരു മയിലിനരസലാസ്യം, ഹരിതവനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയഭരിതഭാവം, സ്വരകലികയിലൂടെ ശ്രുതിലയ സുഖമോടെ ഗന്ധർവ സംഗീതം മംഗളരാഗമുണരുന്നു. രാധേ നിൻ ശ്രീപാദം ചഞ്ചലമാകുന്നു. മനസ്സിൽ മിഥുനമഴ പൊഴിയുമഴകിലൊരു മയിലിനരസലാസ്യം, ഹരിതവനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയഭരിതഭാവം. മപ്പ മമ സരിപ മമ മരതരിപ മായാശില്പം ലീലാലോലം നൃത്തം വെക്കും ജ്വാലാമേഘം കാറ്റിൽ പടർന്നു. ദേവി നീയ മായാശില്പം ലീലാലോലം നൃത്തം വെക്കും ജ്വാലാമേഘം കാറ്റിൽ പടർന്നു. മഴകിലൊരു മയിലിനരസലാസ്യം, ഹരിതവനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയഭരിതഭാവം. ഹൈ എനർജി പാക്ക് പെർഫോമൻസ്. ജോൺ, ശരിക്കും ആരെങ്കിലും കൃഷ്ണൻ എന്നൊക്കെ വിളിക്കാറുണ്ടോ കോളേജിലല്ലോ? ചുമ്മാ കളിയാക്കി വിളിക്കാറുണ്ട്, ഞാൻ കാര്യമാക്കാറില്ല. ഇല്ല. അപ്പൊ എന്തായാലും പല രീതിയിൽ ഇപ്പൊ ഒരു കൃഷ്ണനായി. എനിവേ, പ്രശ്ന മാസ്റ്റർ, കലാ മാസ്റ്റർ, ജോണെ കാണുമ്പോൾ ഒരു ആക്ടർ ഉണ്ട്, തെലുഗു ആക്ടർ. റീസെന്റ് കൂടെ ഈ ആക്ടഡ് ഇൻ രജനികാന്ത് മൂവി ശിവാജി, സുമൻ. ബട്ട് ജോൺ ആ ഹെവിനെസ്, എനർജി നന്നായിരുന്നു. സുമി ഓൾസോ. സുമി കുറച്ച് സുമിട്ട് ഞാൻ വന്ന് ലാസ്റ്റ് ടൈമേ പറയണം, കുറച്ച് ഒരു ഫീമെയിൽ ടച്ച് അവോയ്ഡായി കുറച്ച് മെയിൽ ടച്ച് വരുന്നുണ്ട് അപ്പപ്പോ സുമിക്കിട്ട്. അത് കുറച്ച് അവോയ്ഡ് ചെയ്യണം. വാട്ട്സ് മീ യു ആർ ഡൂയിങ് ഓൾവേസ് യു ആർ സ്പ്രെഡിങ് യുവർ ലെഗ്. സ്പ്രെഡ് ചെയ്യാൻ പാടില്ല, കുറച്ച് അവിടെ ചെയ്താൽ മതി. അതർവൈസ് ക്ലോസിൽ ചെയ്തിട്ടാണ് ഗേൾസ് ചെയ്യണം. ആൻഡ് ഭയങ്കര ഓപ്പൺ ചെയ്തിട്ട് പാടില്ല, കുറവാ ചെയ്താൽ മതി. ആൻഡ് യുവർ കോസ്റ്റ്യൂംസ് ആർ റിയലി നൈസ്. താങ്ക് യു മാസ്റ്റർ. ബോത്ത് ഓഫ് യു ഇസ് റിയലി ഗുഡ്. താങ്ക് യു മാസ്റ്റർ. പ്രസന്ന മാസ്റ്റർ. Sumi, as Kala Master said, ichri leg close ചെയ്ത് ഡാൻസ് ചെയ്യണം. Maybe one advice, like നിങ്ങൾ ഡാൻസ് കളിക്കുമ്പോൾ try to practice in front of the mirror. So when you watch the mirror, you know where your hand, നിങ്ങൾ കൈയൊക്കെ എവിടെ ഉണ്ടോ, ഇങ്ങനെ ഉണ്ടോ, അല്ലെങ്കിൽ സ്ട്രെച്ച്ഡ് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ പെർഫെക്ഷൻ കിട്ടും. Try to practice in front of the mirror so that you can rectify your own mistakes. All the best. Thank you, Master. Thank you, Master. And Priyanka. ഒരു സന്തോഷ വർത്തമാനം. ജോൺ എന്റെ കോളേജ് മേറ്റ് ആണ്.
ആണോ? ഇവാനിയസില് ജോണിന്റെ പെർഫോമൻസ് കോളേജിൽ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഇപ്പൊ നേരിട്ട് കാണുന്നത് ഈ സ്റ്റേജിലാണ്. എന്നാലും ഒരുപാട് സന്തോഷമുണ്ട്. സൂപ്പർ ഡാൻസറിൽ ജോണിന്റെ പെർഫോമൻസ് ടിവിയിലൂടെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഇപ്പൊ നേരിട്ട് കാണുന്നപ്പോഴാണ് ഒത്തിരി സന്തോഷമുണ്ട്. നല്ല പെർഫോമൻസ് ആയിരുന്നു. കോസ്റ്റ്യൂംസ് നന്നായിട്ടുണ്ട്. എനിവേ ഇനി നന്നായിട്ട് പെർഫോം ചെയ്യുക. ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു പ്രിയങ്ക. കലാ മാസ്റ്റർ മാർക്സ് 9. പ്രസന്ന മാസ്റ്റർ? I'll give you 8. ഓക്കെ. ആൻഡ് പ്രിയങ്ക? നന്നായിട്ട് പെർഫോം ചെയ്തു. 9 മാർക്സ്. 9. താങ്ക് യു. സോ ജോൺ ആൻഡ് സുമി ആയിരുന്നു ആ ഒരു പെർഫോമൻസ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെച്ചത്. ഇവർക്ക് വേണ്ടി SMS തീർച്ചയായും അയക്കുക. അയക്കേണ്ട ഫോമാറ്റ് LD space JS.